ഹായ് ഗൈസ്, മൈ നെയിം ഇസ് സെൻസ്. എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന വീഡിയോസിനൊക്കെ ലൈക്ക് അടിക്കുന്നത് പരമാവധി സപ്പോർട്ടാണ്. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കുന്നതായിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ക്യാരറ്റും മുട്ടയാണ് നമ്മൾ രണ്ടും കൂടെ എടുത്തു മിക്സ് ചെയ്തു. അതിനുശേഷം കുറച്ച് ഉപ്പിട്ടു, പിന്നെ മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇടാം കേട്ടോ, ഞാൻ പിന്നെ ചേർക്കുന്നില്ല. പിന്നെ അതിന് പാൻ ചൂടാക്കിയിട്ട് നമ്മൾ നെയ്യ് ഒഴിച്ചു. അതിനുശേഷം നമ്മൾ ഇത് അങ്ങോട്ട് ഒഴിച്ചു കിട്ടുക. അപ്പോൾ നമ്മൾ ഓംലേറ്റ് പോലെ ആക്കിയെടുത്തു. അതിനുശേഷം ഞാൻ കുറച്ച് ബ്രെഡും കൂടെ ചെയ്ത് വെച്ചു കേട്ടോ. അതിനുശേഷം നമ്മൾ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരുമിച്ചാക്കിയിട്ട് അമ്പാടിക്ക് കൊടുക്കാൻ പോകണം. അമ്പാടിയുടെ ഈവനിങ് സ്നാക്സ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കണം, എന്നെ പരമാവധി സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ബൈ ടാറ്റ.